നമ്മളെ ആ നല്ല ഒലിവോട് ഒട്ടിച്ച് ചേർത്ത ആ ദൈവ സ്നേഹം സ്വർഗത്തിലെ സകല മഹിമകളും വെടിഞ്ഞ് ഈ താണ ഭൂമിയിൽ നമുക്ക് വേണ്ടി നിത്യ നിത്യ യുഗങ്ങൾ കർത്താവിനോടുകൂടെ വാഴുവാൻ സ്തോത്രം. അവൻ നമ്മളെ തെരഞ്ഞെടുത്തതോത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. ഹാലലുയ്യ, അവന്റെ സാന്നിധ്യം എപ്പോഴും അനുഭവിച്ചറിവാന് അവനോടുകൂടെ വസിപ്പാന് ദൈവം നമുക്ക് ഭാഗ്യ പദവിയെ തന്നതോത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. ഹാലലുയ്യ, ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോഴേ സ്തോത്രം. ഹാലലുയ്യ, കർത്താവിന്റെ ദാസൻ മാത്തുക്കുട്ടി ശമുവേൽ ദൈവവചനം നമ്മളോട് നമ്മളെ പഠിപ്പിക്കും. അതിനു മുമ്പ് സ്തോത്രം, ഈ സന്ധ്യാസമയം പ്രേരണി കടന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവം അനുഗ്രഹിപ്പാന്, പ്രത്യേകിച്ച് പാട്ടുപാടിയ പ്രിയ ജേഷിനെ കുടുംബമായിട്ട് അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്ന് വചനത്തിന് പഠിപ്പിക്കുന്ന കർത്തദാസനെ ഹാലലുയ്യ, ആത്മാവിൽ എഴുതപ്പെട്ട വചനം ആത്മാവിൽ ഈ രാത്രി സമയം നമ്മളോട് സംസാരിപ്പാന് കർത്താവിന്റെ ദാസനെ അധികാരപ്പെടുത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി പ്രേരണ എല്ലാ പ്രിയപ്പെട്ടവരും വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം സ്തോത്രം. ആത്മാവ് പ്രേരിപ്പിക്കുന്ന ആരെങ്കിലും ഒരാള് പ്രാർത്ഥിച്ചാട്. പിതാവേ കർത്താവേ നല്ല ഹാലലിയ, സ്തോത്രം സന്ധ്യാസമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവേ ഹാലലിയ. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തൊരു കർത്താവേ, അടുത്ത പാദത്തോട് ചേർന്നൊരു കർത്താവേ, നല്ല സന്ധ്യാസമയം കർത്താവേ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരുക്കി തന്നതിനായി സ്തുതിക്കുന്ന കർത്താവേ. ദേശത്തിന്റെ പല സ്ഥാനങ്ങളിൽ ഇരുന്നുകൊണ്ട് കർത്താവേ, പല ഭവനങ്ങളിൽ ഇരുന്നുകൊണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്താൻ അവിടുത്തെ വചനത്തിന്റെ കർത്താവേ ഹാലലിയ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കുവാൻ കർത്താവേ രാത്രിക്കാലം നിങ്ങളെ സഹായിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയ്ക്ക് ശേഷം കർത്താവിന്റെ പാദത്തോട് കർത്താവേ ഹാലലിയ പ്രലയ കർത്താവ് എല്ലാവർക്കും ഒരുമിച്ചിരുവാണല്ലോ കർത്താവേ, നല്ല
സമയത്തിനായി നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കും. നല്ലൊരു പാൽക്കാലം ഞങ്ങളെ വിട്ട് കടന്നുപോയി കർത്താവെ, വലിയ ആപത്ത് വന്നിട്ടങ്ങൾ ഓളങ്ങൾ തിരമാലകൾ കർത്താവെ ഞങ്ങളുടെ തലയ്ക്ക് മീതെ കർത്താവെ അനുദിക്കാവണം കർത്താവെ. രക്തക്കോട്ടികളുടെ പൊതുജനായി സ്തുതിക്കുന്നു. ഹല്ലേലൂയ കർത്താവെ, ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം. അങ്ങിലേക്ക് നോക്കിയ പ്രകാശം അവിടെ മുഖം ലജിച്ചു പോയിട്ടില്ല. ദൈവത്തിന്റെ വചനമാകിയാൽ കർത്താവെ ഈ രാത്രി കാലം രജിതരായി തീരാവണം കർത്താവെ. ഹല്ലേലൂയ. അവിടുത്തെ പാദ അവിടുത്തെ സന്തോഷത്തോടും പ്രത്യാശയോടെ ഹല്ലേലൂയ. കഴിഞ്ഞൊരു പാൽക്കാലം ജയത്തിന്റെ ഉല്ലാസനെയും ഘോഷം മുഴക്കി കർത്താവെ. ഹല്ലേലൂയ. അവിടുത്തെ സന്നദ്ധി ഹല്ലേലൂയ ആയിരിക്കും കർത്താവ്. അവിടെയാക്കിനായി സ്തുതിക്കുന്ന കർത്താവ്. ഒരു നന്മയും മുടക്കില്ല. ദൈവത്തിന്റെ വചനമാകിയാൽ ഹല്ലേലൂയ. സ്തോത്രം കർത്താവ്. രാത്രി കാലം ഒരുമിച്ച് അവിടുത്തെ പാദപീഠത്തിലായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥനയും കുടുംബങ്ങളായി വ്യക്തികളായി സഭകളായി അനുഗ്രഹിച്ച് മാനിക്കുമാറണമേ എന്ന് പ്രാർത്ഥിക്കും കർത്താവ്. അവിടുത്തെ ദാസനെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രി കാലം കർത്താവെ ഏഴുകൾക്ക് ആവശ്യമായ സ്വർഗീയ ദൂത് ഹല്ലേലൂയ. അവിടുത്തെ വചനത്തിന്റെ മർമ്മം കർത്താവെ പരിശുദ്ധാത്മാവിൽ തന്നെ കർത്താവെ ദൈവം ഏഴുകൾക്ക് പകർന്നു തരുവാൻ ആവശ്യമായ സ്വർഗീയ കൃപകളെ കൊണ്ട് ദാസനെ കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കുടുംബം അനുഗ്രഹിക്കുമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ലീഡേ ദാസനെ കുടുംബാർത്ഥ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കുമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കൾ പ്രാർത്ഥിക്കുന്ന സകല വിഷയത്തിന്മേലും അനുഗ്രഹങ്ങൾ ചൊരിയുമാറണമേ എന്ന് പ്രാർത്ഥന. അവിടുത്തെ വചനങ്ങൾക്ക് ഞങ്ങളുടെ കാലുകളെ കർത്താവെ ഞങ്ങളുടെ ഹൃദയങ്ങളെ തന്നെ കർത്താവെ തുറക്കുമാറണമേ എന്ന് പ്രാർത്ഥന. അയക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് സഹായിക്കുമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്പസമയം അവിടുത്തെ പാദപീഠത്തിൽ അയക്കുന്നു കർത്താവ്. വാസ്തവമായി രാത്രിക്കാലം കൊണ്ട് സംസാരിക്കുമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യേശു ക്രിസ്തു നാമത്തിൽ ചോദിക്കുന്നതുണ്ടായി കേൾക്കുമാറണമേ. ആമേൻ. നമ്മളെല്ലാവരും പ്രാർത്ഥനയായിരിക്കുമ്പോൾ ദൈവവചനം പഠിപ്പാന്തങ്ങളും കർത്താവിന്റെ സേവാശ്വാസം അവൻ ഡോക്ടർ മാത്തുക്കുട്ടി ശാമിലിനെ ക്ഷണിച്ചു കൊള്ളുന്നു. കർത്താവിന്റെ മഹത്വം. താങ്ക് യു പാസ്റ്റർ ജോൺ വർഗീസ്. ഇന്ന് രാത്രി എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ചില നാളുകളായി ദൈവം എന്ന വിഷയത്തിൽ ആരംഭിച്ച് കർത്താവായ യേശു ക്രിസ്തു എന്ന ആ വിഷയത്തിൽ ഇപ്പോൾ നാം ആയിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവത്വം എന്ന വിഷയമായിരുന്നു നാം ചിന്തിച്ചു കൊടുന്ന. ലാസ്റ്റ് ടു വീക്സ് വി വർ ഡിസ്കസിംഗ് അബൌട്ട് ദ ഡീറ്റി ഓഫ് ജീസസ് ക്രൈസ്റ്റ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവത്വം തെളിയിക്കുക എന്നുള്ളത്, അത് നാം ഗ്രഹിക്കുക എന്നുള്ളത്, മറ്റുള്ളവരെ ഗ്രഹിപ്പിക്കുക എന്നുള്ളതൊക്കെ ദൈവം നമ്മൾ ഇന്ന് ആഗ്രഹിക്കുന്ന ആ വിഷയമാണ്. ആവർത്തിച്ച് ഞാൻ പറയുന്ന ഒരു പ്രത്യേകമായ വിഷയമുണ്ട്. യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് വിശ്വസിച്ചാൽ മാത്രമേ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. ദൈവത്വ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവത്വം തെളിയിക്കുമ്പോൾ ഒന്നാമതായിട്ട് നാം കാണുന്ന വിഷയം യേശു ക്രിസ്തുവിനെ കർത്താവെന്ന് ദൈവവചനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സംബോധന ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. അങ്ങനെ യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ദ ഫസ്റ്റ് തിങ് ഈസ് വി ഹാവ് ജീസസ് ക്രൈസ്റ്റ് ആസ് ലോർഡ്. ഇഫ് യു അക്സെപ്റ്റ് ഹിം ദെൻ യു ഹാവ് ടു ഓപ്പൺ യുവർ മൗത്ത് ആൻഡ് കൺഫസ് ദാറ്റ് ഹീ ഈസ് ദി ലോർഡ് ആൻഡ് ജീസസ് ക്രൈസ്റ്റ് ഹാസ് ബീൻ റിസൺ ഫ്രം ദി ഡെഡ് ആൻഡ് ഗോഡ് യു ഹാസ് ക്രൈസ്റ്റ് ഹിം ആൻഡ് ഹീ ബിക്കം ദ ലോർഡ് ആൻഡ് ഇൻ യുവർ ഹാർട്ട് യു നീഡ് ടു ബിലീവ് ദാറ്റ് ജീസസ് ക്രൈസ്റ്റ് ഈസ് ലോർഡ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ സംബന്ധിച്ച് നാം പഠിച്ച കൂട്ടത്തിൽ ഏതാണ്ട് 14 കാര്യങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. അതെല്ലാം വിശദീകരിക്കാൻ ഇന്ന് രാത്രി എന്റെ മുൻപിൽ സമയമില്ല. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയും കേൾക്കുവാൻ കഴിയാഞ്ഞ ആരെങ്കിലും ഇന്ന് രാത്രി ഉണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കും കേട്ടിട്ടുള്ളവർക്ക് ഒന്നുകൂടെ അത് ശ്രദ്ധിക്കുന്നതിനും വിചിന്തനം ചെയ്യുന്നതിനുമായിട്ട് കമ്പിവാചകം പോലെ 14 കാര്യങ്ങൾ പറഞ്ഞ ശേഷം തുടർന്ന് ഈ ക്ലാസ് ഇന്ന് ആരംഭിക്കുവാൻ തക്കവണ്ണം കർത്താവിൽ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തുവിനെ അഥവാ യേശു ക്രിസ്തുവിനെ കർത്താവെന്ന് ദൈവവചനത്തിൽ സംബോധന ചെയ്തിരിക്കുന്നു. ജീസസ് ക്രൈസ്റ്റ് ഈസ് റെഫേർഡ് ടു ആസ് ദ ലോർഡ്. ദ സെക്കൻഡ് തിങ് വി റീഡ് ഇൻ ദി സ്ക്രിപ്റ്റേഴ്സ് ഈസ് ദാറ്റ് ദി വെർജിൻ ബർത്ത് would be God coming to live with men. അതെ, ക്രിസ്മസ് ആചരിക്കുന്ന ഈ ദിവസങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു കന്യാക ജനനത്തെ കുറിച്ച് അത് നമുക്ക് ദൈവം വായ്പാൻ തുടങ്ങാൻ കഴിയുന്നുണ്ട്. ദൈവം മനുഷ്യനോട് വസിപ്പാൻ കന്യക ജനനം എടുത്തു എന്നുള്ളത് ഏറ്റവും പ്രധാനമായിരിക്കുന്നതാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് അവതരിച്ചു എന്നുള്ളതായ വിഷയമാണ് നാം അന്ന് ചിന്തിച്ചത്. മൂന്നാമതായി പ്രവചനങ്ങളിൽ അത് മസിഹ കർത്താവായ യേശു ക്രിസ്തുവിന് ദിവ്യമായ പേരുകൾ കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ദ മെസ്സയ
ദ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് വാസ് ഗിവൺ നെയിംസ് ഇൻ ആ പ്രോഫസി യെശയ്യാപ്രവചനം 9-ാം അധ്യായം 6-7 വാക്യങ്ങളാണ് നാം അതിനുള്ള ബന്ധത്തിൽ ചിന്തിച്ചത്. പ്രത്യേകിച്ച് ക്രിസ്മസ് സീസണിൽ അത് ആ വാക്കുകൾ പലയിടത്തും ഉദ്ധരിക്കും, നമുക്ക് കേൾക്കുവാൻ കൊണ്ടാൻ കഴിയുന്നുണ്ട്. ഹിസ് നെയിം ഷാൽ ബി കോൾഡ് വണ്ടർഫുൾ കൗൺസിലർ, ദ മൈറ്റി ഗോഡ്, ദ എവർലാസ്റ്റിംഗ് ഫാദർ, ദ പ്രിൻസ് ഓഫ് പീസ്. ദൈവത്തിന് മഹത്വം. അപ്പോൾ മൂന്നാമതായി ദൈവ വചനത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിന് ദിവ്യമായ പേരുകൾ കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കൊണ്ടാൻ കഴിയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ ആഴ്ചയിൽ വിശദീകരിച്ചതുകൊണ്ട് ഇന്ന് രാത്രി അതിലേക്ക് ഞാൻ പോകുന്നില്ല. നാലാമതായി ദ ക്രൈസ്റ്റ് ഹൂ ഹാസ് വാസ് പ്രൊഫസൈഡ് ടു കം വാസ് ടു ബി ഫ്രം എവർ ലാസ്റ്റിംഗ്. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനത്തിൽ അവൻ നിത്യൻ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തുടങ്ങാൻ കഴിയുന്നുണ്ട്. അഞ്ചാമതായി നാം ചിന്തിച്ചത് ഗോഡ് ആൻഡ് ക്രൈസ്റ്റ് ബോത്ത് ഗേവ് ദർ പേഴ്സണൽ നെയിംസ് ആസ് ഐ ആം, ഞാനാകുന്നവൻ എന്ന സംബോധന. അതെ, കർത്താവായ യേശു ക്രിസ്തുവും പഴയ നിയമത്തിൽ പിതാവായ ദൈവവും അങ്ങനെ സംബോധന ചെയ്തിരിക്കുന്നതായിട്ട് കാണുവാൻ തക്കൊണ്ടാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആറാമതായിട്ട് ജീസസ് ക്രൈസ്റ്റ് ഫോർഗീവ് സിൻസ്, യേശുവിന് പാപം ക്ഷമിക്കുവാനുള്ള അധികാരമുണ്ടായിരുന്നു. ഹി ഹാഡ് ദി പവർ ടു ഫോർഗീവ് ദി സിൻസ്. ഓൺലി ഗോഡ് ക്യാൻ ഫോർഗീവ് ദ സിൻസ് അക്കോർഡിംഗ് ദ സ്ക്രിപ്റ്റർ. അങ്ങനെയെങ്കിൽ പിതാവായ ദൈവത്തിനുണ്ടായിരുന്ന അതേ ക്വാളിറ്റി കർത്താവായ യേശു ക്രിസ്തുവിലും നിക്ഷിപ്തമായിരുന്നു എന്ന് നാം ചിന്തിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ഏഴാമതായിട്ട് നാം ചിന്തിച്ചത് ജീസസ് ക്ലെയിംഡ് ഇക്വാലിറ്റി വിത്ത് ദി ഫാദർ ആൻഡ് ദ ഹോളി സ്പിരിറ്റ്. കർത്താവായ യേശു ക്രിസ്തു ആ പിതാവായ ദൈവത്തോടും അതേ പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിനോടും ചേർന്ന് അതേ സമാനമായി ഇക്വാലിറ്റി ഉണ്ടായിരുന്നു എന്ന് നാം കാണുന്നുണ്ട്. അതിനുദാഹരണമായിട്ട് സ്നാന ഫോർമുലയിലേക്കും ദ ബാപ്റ്റിസ്മൽ ഫോർമുല, സ്നാനത്തിന് നാം പറയുന്ന വാക്കുകൾ, അതുപോലെ ആശീർവാദത്തിന് പറയുന്ന വാക്കുകൾ, ഇതൊക്കെ തെളിയിക്കുന്ന വിഷയങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം. എട്ടാമതായിട്ട് നാം ചിന്തിച്ചത് ജീസസ് ക്ലെയിംഡ് ഓംനിപ്രസൻസ്. അവന് അത് രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടി വരുന്നിടത്ത് എത്തുവാൻ തക്കവണ്ണം കഴിവുള്ള സർവവ്യാപിയായ കർത്താവിന്റെ ആ സാന്നിധ്യത്തെ കുറിച്ച് നാം ചിന്തിക്കുകയുണ്ടായി. ഒൻപതാമതായി അവന്റെ സർവജ്ഞാനം, സർവജ്ഞാനിയായിരിക്കുന്ന കർത്താവിനെ കുറിച്ചാണ് നാം ചിന്തിച്ചത്. ദൈവത്തിന് സ്തോത്രം. പത്താമതായിട്ട് ഓംനിപൊട്ടൻസ്, സർവശക്തനായ ആ ദൈവത്തോട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സാമ്യത്തെ കുറിച്ച് നാം ചിന്തിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. പതിനൊന്നാമതായിട്ട് നാം ചിന്തിച്ചത് ജീസസ് ക്രൈസ്റ്റ് ഹാസ് ക്രിയേറ്റീവ് പവർ, സൃഷ്ടിക്കുവാനുള്ളതായ ശക്തി കർത്താവായ യേശു ക്രിസ്തുവിന് ഉണ്ടായിരുന്നു. ഹി ഹാഡ് ദ പവർ ഇൻ ദ ക്രിയേഷൻ. ദൈവത്തിന് മഹത്വം. പന്ത്രണ്ടാമതായി നാം ചിന്തിച്ചത് ജീസസ് ക്രൈസ്റ്റ് ദ ട്രൂ ഗോഡ് ഹാഡ് എ പവർ ഓവർ ദി എലിമെന്റ്സ്. അതേ, സത്യവാനായ യഥാർത്ഥവാനായ ദൈവമായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് പദാർത്ഥങ്ങളുടെ മേല് അധികാരമുണ്ടായിരുന്നു എന്ന് നാം ചിന്തിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പ്രകൃതിയുടെ മേല് അധികാരമുള്ളതായ കർത്താവിനെ കുറിച്ച് അത് ദൈവത്തിന്റെ ശക്തി അവൻ ദൈവപുത്രനെന്ന് തെളിയിക്കുവാൻ തക്കവണ്ണം പര്യാപ്തമായിരുന്നുവെന്ന് നാം ചിന്തിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. പതിമൂന്നാമത് ചിന്തിച്ചത് അത് ആ കർത്താവിനെ കർത്താവെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞതായ അവനെ നമസ്കരിക്കുന്നു, ആരാധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. സൗഖ്യം വന്നവർ, അത് കുരുടനായ മനുഷ്യൻ സൗഖ്യമായി കഴിഞ്ഞപ്പോൾ കർത്താവിനെ വന്ദിക്കുന്നു, ആരാധിക്കുന്നു. അവൻ ആരാധനയ്ക്കും സ്തോത്രത്തിനും പുകഴ്ചയ്ക്കും യോഗ്യൻ ഉള്ളവൻ മാത്രമായിരിക്കുന്നു എന്ന് നാം ചിന്തിക്കുകയുണ്ടായി. പതിനാലാമതായി അവസാനമായി നാം ചിന്തിച്ചതായ വിഷയം ദ ഫാക്ട്സ് ഓഫ് ജീസസ് അബൌട്ട് ദ റിസറക്ഷൻ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉയർപ്പെന്ന യാഥാർത്ഥ്യം. ആ പ്രത്യേകതയാണ് കർത്താവിനെ മറ്റെല്ലാ മത നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനായി അതേ ദൈവപുത്രനായി തെളിയിക്കുവാൻ ഏറ്റവും പര്യാപ്തമായിരിക്കുന്ന വിഷയം. മരിച്ച് മൺമറഞ്ഞ് ആരും ഉയർക്കാതെ ഇരിക്കുമ്പോൾ എന്റെ കർത്താവായ യേശു ക്രിസ്തു മരണത്തെയും പാതാളത്തെയും അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ പിതാവിന്റെ വലത്തു ഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ ദൈവപുത്രനായ ക്രിസ്തുവിന്റെ ദൈവത്വത്തെ കുറിച്ച് അവിടെ നമുക്ക് അത് ശരിയായി ഗ്രഹിപ്പാൻ തക്കണം കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ആഴ്ച ഞാൻ അവസാനമായിട്ട് പറഞ്ഞു നിർത്തിയത്
എന്റെ ഓർമ്മ ശരിയെങ്കില് ദൈവത്തിന് മാത്രമുള്ളതായ 10 സ്വഭാവങ്ങൾ കർത്താവിലും കാണുവാൻ തക്കോണം ആ കഴിയുമെന്ന പദപ്രയോഗത്തോട് കൂടിയാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിലെ ക്ലാസ് അവസാനിപ്പിച്ചത്. ദൈവത്തിന് സ്തോത്രം. വി കൺക്ലൂഡ് ദാറ്റ് ജീസസ് ഈസ് ഗോഡ് ഫോർ ഹി പൊസസ് ദ 10 എക്സ്ക്ലൂസീവ് ആട്രിബ്യൂട്ട്സ് ഓഫ് ഗോഡ്. ദൈവത്തിന് മാത്രം നില ഉള്ളതായ 10 പ്രധാനമായിരിക്കുന്ന ആ സ്വഭാവങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ നമുക്ക് ദർശിപ്പാൻ തക്കോണം കഴിയുന്നുണ്ട്. ഞാൻ ഈ പറയപ്പെടുന്ന വിഷയങ്ങൾ ഇത് മൂന്നാമത്തെ ക്ലാസ് ആയിട്ടാണ് എടുക്കുന്നത്. ദൈവത്തിന് എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തെ കുറിച്ച് പഠിച്ചപ്പോൾ അവന്റെ സ്വഭാവ ഗുണങ്ങളെ കുറിച്ച് ക്വാളിറ്റീസിനെ കുറിച്ച് പഠിച്ചപ്പോൾ ഈ 10 കാര്യങ്ങൾ നാം അന്ന് ചിന്തിച്ചതാണ്. കർത്താവായ യേശുക്രിസ്തുവിനുള്ള സ്വഭാവ ഗുണങ്ങളെ കുറിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ പഠിഞ്ഞപ്പോഴും ഇത് ചിലതൊക്കെ പരാമർശിക്കപ്പെടുകയുണ്ടായി. ആകയാൽ ഇന്ന് രാത്രി തുടർന്നുള്ള നമ്മുടെ വചനാധ്യാനത്തിനായിട്ട് ചില വേദഭാഗങ്ങൾ നമുക്ക് വായിച്ച് നമുക്ക് ആരംഭിക്കാം. ദൈവത്തിന് സ്തോത്രം. മുൻപ് ആഴ്ചകൾ വായിച്ചിട്ടുള്ള വാക്യങ്ങൾ തന്നെയാണ്, വീണ്ടും അത് വായിപ്പാൻ തക്കണം കർത്താവിൽ ആഗ്രഹിക്കുന്നു. മീഖായുടെ പ്രവചനം 5:2 യോഹന്നാന്റെ സുവിശേഷം 8:58 നമുക്ക് വായിച്ച് ഇന്ന് രാത്രിയിലെ ക്ലാസ് ആരംഭിക്കാം. ദൈവത്തിന് മഹത്വം. മീഖായുടെ പ്രവചനം 5:2 ബുക്ക് ഓഫ് മൈക്ക ചാപ്റ്റർ 5:2 നീയോ ബേത്ലഹേം എഫ്രാത്തേ, നീ യഹൂദാ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രയേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവന്റെ ഉത്ഭവം പണ്ടേ ഉള്ളതും പുരാതനമായതും തന്നെ. അവന്റെ ഉത്ഭവം പണ്ടേ ഉള്ളതും പുരാതനമായതും തന്നെ. ഇനി പുതിയ നിയമത്തിൽ നമുക്ക് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം 8:58 58 ബുക്ക് ഓഫ് ജോൺസ് ഗോസ്പൽ ചാപ്റ്റർ 8:58 യേശു അവരോട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ജനിച്ചതിനു മുമ്പേ ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞു. അബ്രഹാം ജനിച്ചതിനു മുമ്പേ ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞു കർത്താവ്. അതെ, പറയുന്ന വാക്കുകളാണ്. ഒരു വാക്യം കൂടെ ആ ലേഖനങ്ങളിൽ നിന്ന് വായിപ്പാൻ തക്കൊണ്ട് താല്പര്യപ്പെടുന്നു. കൊലോസ്യ ലേഖനം 1:17 അതിന്റെ 17 വാക്യം, ബുക്ക് ഓഫ് കൊലോഷ്യൻസ് 1:17 ആ വാക്യം കൂടെ ഒന്ന് വായിക്കാം പ്ലീസ്. അവൻ സർവത്തിന് മുമ്പേ ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. ഈ മൂന്ന് വാക്യങ്ങളിൽ നിന്ന് പഴയമത്തിന് ഒരു വാക്യവും പുതിയമത്തിൽ നിന്ന് രണ്ട് വാക്യങ്ങളും, 1 verse ഫ്രം ദി ഓൾഡ് ടെസ്റ്റ്മെന്റ് ആൻഡ് 2 verses ഫ്രം ദ ന്യൂ ടെസ്റ്റ്മെന്റ് പ്രൂവ് ദാറ്റ് ജീസസ് ക്രൈസ്റ്റ് ഈസ് ആൻ ഇറ്റേണൽ ഫ്രം എവർലാസ്റ്റിംഗ്. അവൻ മുമ്പേ ഉള്ളവനാണ്, അവന്റെ നാമം അത് പുരാതനമാണ്, അവന് അബ്രഹാമിന് മുമ്പേ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആരംഭത്തിൽ തന്നെ കർത്താവായ യേശുക്രിസ്തുവും പിതാവായ ദൈവത്തോടുകൂടെ ഉള്ളവനായിരുന്നു, സമനായിരുന്നു എന്ന് ദൈവത്തെ വായിപ്പാൻ തക്കണം കഴിയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം ബുക്ക് ഓഫ് റെവലേഷൻ ചാപ്റ്റർ 1:8 വെളിപ്പാട് പുസ്തകം 1:8 വായിക്കുമ്പോൾ, ഐ ആം ദി അൽഫ ആൻഡ് ദി ഒമേഗ, ഞാന് അൽഫയും ഒമേഗയും ആകുന്നു, ആദ്യവും അന്തവുമാകുന്നു എന്ന് അവിടെ വായിപ്പാൻ തക്കണം കഴിയുന്നുണ്ട്. അഥവാ ആരംഭവും അവസാനവുമാകുന്നു എന്ന് പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തു ആരംഭത്തിൽ ഉണ്ടായിരുന്നു, അവൻ നിത്യതയിൽ ഉണ്ടായിരിക്കും, നിത്യനായ ദൈവം. നിത്യത എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തിൽ ആരംഭിച്ച് ദൈവത്തിൽ അവസാനിക്കുന്ന ആ വിഷയമായിരിക്കുന്നു. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു ദൈവപുത്രനെന്ന് തെളിയിക്കുമ്പോൾ പിതാവായ ദൈവത്തിന് ഉണ്ടായിരുന്നതായ 10 പ്രധാനമായിരിക്കുന്ന സ്വഭാവ ഗുണങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൽ നിക്ഷിപ്തമായിരുന്നു എന്ന് ആ വാക്യത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിപ്പാൻ തക്കണം കഴിയുന്നുണ്ട്. മറ്റൊന്ന്, ദൈവത്തെ കുറിച്ച് പഠിച്ചപ്പോൾ പഠിച്ചതായ ഒരു വിഷയമാണ് ദ ഇമ്മ്യൂട്ടബിലിറ്റി, ദി അൺചേഞ്ചബിൾനെസ് ഓഫ് ഗാഡ്, മാറ്റമില്ലാത്തവനായ ദൈവമെന്ന ദൈവത്തെ കുറിച്ച് നമുക്ക് പഠിക്കുവാൻ തക്കണം കഴിയുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ എബ്രായ ലേഖനം 13:8 ബുക്ക് ഓഫ് ഹീബ്രൂസ് ചാപ്റ്റർ 13:8 അവിടെ നാം വായിക്കുമ്പോൾ അവൻ ജീസസ് ക്രൈസ്റ്റ് ദ സെയിം യെസ്റ്റർഡേ ആൻഡ് ടുഡേ ആൻഡ് ഫോർ എവർ, അവൻ ഇന്നലെയും ഇന്നും എന്നും അനന്യനായിരിക്കുന്ന അതേ ദൈവമാണ്. അവന് മാറ്റമില്ല, അതേ ചേഞ്ച് ഇല്ല. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പിതാവായ ദൈവത്തിനുണ്ടായിരുന്ന മാറ്റമില്ലാത്തതായ അതേ സ്വഭാവം തന്നെ കർത്താവായ യേശുക്രിസ്തുവുണ്ട്,
പിതാവായ ദൈവത്തെ കുറിച്ച് പറയുമ്പോൾ പറയുന്നു, യാക്കോബിന്റെ ഉത്തരന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് എന്റെ ദൈവം മാറ്റമില്ലാത്തവൻ ആയതുകൊണ്ട്. ദൈവത്തിന് സ്തോത്രം. വാക്കു മാറാത്തവൻ, നമ്മളെല്ലാം വാക്കു മാറുന്നവരാണ്, വാക്കുകളെ മാറ്റുന്നവരാണ്. ഈ ലോകത്തിൽ വാക്കു മാറ്റാത്ത ഒരാളിനെ പോലും നമുക്ക് കാണുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ പിതാവായ ദൈവവും പുത്രനായ ക്രിസ്തുവും അവർ വാക്കു പറഞ്ഞാൽ മാറാത്തവനാണ്. അവരുടെ സ്വഭാവത്തിന് വ്യത്യാസം വരുന്നില്ല, ഒരു വ്യത്യാസവും വരാതെ ഇന്നലെയും ഇന്നും എന്നും അനന്യനായി ഇരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നമുക്ക് ദൈവവചനത്തിൽ വായിപ്പാൻ തക്കണം ആ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. പിതാവായ ദൈവത്തെ കുറിച്ച് പഠിച്ചപ്പോൾ സർവശക്തനായ ദൈവമെന്ന പദപ്രയോഗം നാം കാണുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായത്തിലും അതേ അതിന്റെ 24-ാം വാക്യത്തിലും അപ്പോൾ തന്നെ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 18-ാം വാക്യത്തിലും ബുക്ക് ഓഫ് ലൂക്സ് ഗോസ്പൽ ചാപ്റ്റർ 8:24 ആൻഡ് മാത്യൂസ് ഗോസ്പൽ ചാപ്റ്റർ 28:18 അവിടെ പറയുമ്പോൾ ആൾ പവർ ഈസ് ഗിവൺ അൺടു മീ, സർവ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സർവശക്തനായ ദൈവം, ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ദിവസം ഞാൻ ഓർപ്പിച്ചല്ലോ, ജീസസ് സ്റ്റിൽഡ് ദ ടെമ്പസ്റ്റ് ആൻഡ് ദ സീ, കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവൻ, കഴിവുള്ളവൻ, അവന്റെ വാക്കിന് കാറ്റും കടലും അടങ്ങുന്നു എന്ന് പറഞ്ഞാൽ സർവശക്തനായ ദൈവമായിരുന്നു കർത്താവായ യേശു ക്രിസ്തു. സർവശക്തൻ എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രമുള്ളതായ സ്വഭാവമാണ്. അത് കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ തക്കണം ആ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. 4-ാമത് ദൈവത്തിന് മാത്രമുള്ളതായ ക്വാളിറ്റീസ് കർത്താവായ യേശു ക്രിസ്തുവിനുള്ളത് ഒമ്നി പ്രസന്റ്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 20-ാം വാക്യം മാത്യൂസ് ഗോസ്പൽ ചാപ്റ്റർ 18:20 ആൻഡ് മാത്യൂസ് 28:20 ആൾസോ വി റീഡ് ദാറ്റ് വേർ ടു ഓർ ത്രീ ഗ്യാദർ ടുഗദർ ഹി വിൽ ബി ദ, രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടി വരുന്നിടത്ത് എഴുന്നള്ളി വരാമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവ്, അവന്റെ സാന്നിധ്യം എല്ലാ സ്ഥലത്തുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുപോലെ തന്നെ കർത്താവ് പറഞ്ഞു, ലോ ഐ ആം വിത്ത് യു ഈവൻ ദി എൻഡ് ഓഫ് ദ വേൾഡ്. ലോക അവസാനം വരികയും നമ്മോട് കൂടെ ഇരിക്കാമെന്ന ദൈവത്തിന്റെ വാഗ്ദത്തം നമുക്ക് ദൈവവചനത്തിൽ കാണുവാൻ തക്കണം ആ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. 5-ാമതായി ഒമ്നീഷ്യന്റെ സർവജ്ഞാനിയായിരിക്കുന്ന കർത്താവിനെ കുറിച്ച് നമുക്ക് കാണുവാൻ തക്കണം കഴിയുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ബന്ധത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഞാനത് ഓർപ്പിച്ച് വീണ്ടും അത് ഓർപ്പിക്കുന്നു. ദ ബുക്ക് ഓഫ് മാർക്ക് ഗോസ്പൽ ചാപ്റ്റർ 11:2-6 ക്രിസ്തുവിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 2-6 ഭാഗങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ വായിച്ചതുകൊണ്ട് ഈ ആഴ്ചയിൽ വായിക്കുവാൻ തക്കണം ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതെ, ആ ചെറു കഴുതയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവരുവാൻ തക്കവണ്ണം, പെസഹ ആചരിക്കുവാൻ തക്കവണ്ണം, ആ കഴുതി എവിടെ കെട്ടിയിരിക്കുന്നുവെന്നും ആരുടെ വീട്ടിലായിരിക്കുന്നുവെന്നും ശിഷ്യന്മാരോട് പറഞ്ഞ് അവിടെ അയച്ച് അതിനെ കൊണ്ടുവന്ന് ആ യെരുശലേമിലേക്ക് ട്രയംബൽ എൻട്രി ഹോസാന പാടിക്കൊണ്ട് എഴുന്നള്ളുന്ന കർത്താവിനെ കുറിച്ച് നാം വായിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ കർത്താവിന് മറഞ്ഞിരിക്കുന്നതായ ഒന്നും തന്നെയില്ല. മറ്റൊരു വാക്യം ഇന്ന് രാത്രി വായിപ്പാൻ തുടങ്ങണം കർത്താവിൽ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 24-25 വാക്യങ്ങൾ ബുക്ക് ഓഫ് ജോൺസ് ഗോസ്പൽ ചാപ്റ്റർ 2:24-25 യേശുവോ എല്ലാവരെയും അറിയുകൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല. മനുഷ്യനിലുള്ളത് എന്തെന്ന് സ്വതവേ അറിഞ്ഞിരിക്കുകയാൽ തനിക്ക് മനുഷ്യനെ കുറിച്ച് യാതൊരുത്തിന്റെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല. നോക്കിക്കേ, കർത്താവിന് അവരെ അറിഞ്ഞിരുന്നത് കൊണ്ട് അവനെ ഏൽപ്പിച്ചില്ല. മാത്രമല്ല, അവൻ സകലരുടെയും വിഷയങ്ങൾ അറിയുന്നത് കൊണ്ട് ആരുടെയും സാക്ഷ്യം അവന് ആവശ്യവുമില്ല എന്ന് പറഞ്ഞാൽ സർവജ്ഞാനിയായ ദൈവം. എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിന്റെ വിചാരങ്ങളും നമ്മുടെ ചിന്തകളും ഗ്രഹിക്കുവാൻ പ്രാപ്തനായിരിക്കുന്ന കഴിവുള്ളവനായ കർത്താവായ യേശു ക്രിസ്തു. ദ സെയിം ഫ്രേസ് വി സീ ഇൻ ലൂക്സ് ഗോസ്പൽ ചാപ്റ്റർ 5:22 ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 22-ാം വാക്യത്തിലും അതേ ചിന്ത തന്നെ നമുക്ക് ദർശിപ്പാൻ തുടങ്ങാൻ കഴിയുന്നുണ്ട്. യേശു അവരുടെ ചിന്തകളെ അറിഞ്ഞു, അവരോട് നിങ്ങൾ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. ദൈവത്തിന് സ്തോത്രം. ജീസസ് ക്രൈസ്റ്റ് ഇസ് ദ ഓംനിസിയന്റ് ഗോഡ്. സർവ അതേ ജ്ഞാനിയായിരിക്കുന്ന കർത്താവിനെ കുറിച്ച് അവിടെ നമുക്ക് കാണുവാനായിട്ട് ആ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. 6-ാമതായിട്ട് പിതാവായ ദൈവത്തിന് മാത്രമുള്ളതായ സ്വഭാവവിശേഷം കർത്താവായ യേശു ക്രിസ്തുവിൽ ഉണ്ടായിരുന്നത് നമുക്ക് കാണുവാൻ തക്കണം കഴിയുന്നുണ്ട്. മാർക്കോസ് ഗോസ്പൽ ചാപ്റ്റർ 1:24 മാർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം
24 വാക്യത്തിൽ അത് പിശാച് അഥവാ ഈവിൾ സ്പിരിറ്റ് ദുഷ്ടാത്മാവ് പറയുന്ന ഒരു പദമുണ്ട്, യേശു ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ എന്ന് പറഞ്ഞു. ദ ഈവിൾ സ്പിരിറ്റ് അട്ടേർഡ് ജീസസ് ദ ഹോളി വൺ ഓഫ് ഗാഡ്. അത് പിശാജ് പോലും പറയുക അഥവാ ദുഷ്ടാത്മാവ് പറയുകയാണ് കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധൻ, ദൈവത്തിന്റെ പരിശുദ്ധൻ, ദ ഹോളി വൺ ഓഫ് ഗാഡ്, ദൈവത്തിന് സ്തോത്രം. പത്രോസിന്റെ 1 ഫസ്റ്റ് പീറ്റർ ചാപ്റ്റർ 2:22 ഒന്ന് പത്രോസ് 2:22 വായിക്കുന്നു, അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചനൊന്നും ഉണ്ടായിരുന്നില്ല, ദൈവത്തിന് സ്തോത്രം. പാപം ചെയ്യാത്തവൻ, വഞ്ചന കാട്ടാത്തവൻ, അത് അവനെ പരിശുദ്ധനെന്ന് നമുക്ക് പറയുവാൻ തക്കോണം കഴിയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്, പിതാവായ ദൈവത്തിന് ഉണ്ടായിരുന്നതായ അതേ സ്വഭാവവിശേഷങ്ങൾ നമുക്ക് ദർശിക്കുവാൻ തക്കവണ്ണം ആ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വ. യോഹന്നാന്റെ സുവിശേഷം 19:4 ആ വാക്യങ്ങളെല്ലാം എടുത്ത് ഞാൻ വായിക്കുവാൻ ഇന്ന് രാത്രി താല്പര്യപ്പെടാത്തോ, സമയത്തിന്റെ ദൗർലഭ്യം കൊണ്ടാണ്, നമുക്ക് പരിചയമുള്ള വാക്കുകളുമാണ്, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ചില വാക്യങ്ങൾ നാം വായിക്കുന്നതായിരിക്കും. ആ വാക്യത്തിൽ പീലാത്തോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, പൈലറ്റ് കുഡ് നോട്ട് ഫൈൻഡ് ഫോൾട്ട് ഇൻ ജീസസ്. പീലാത്തോസ് പറഞ്ഞു, ഇവരിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല, ഒരു മനുഷ്യർക്കും ഒരു കുറ്റവും കാണുവാൻ കഴിയാതിരുന്ന ഒരു മനുഷ്യൻ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. നമ്മയൊക്കെ എടുത്തു നോക്കിയാൽ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും നമ്മുടെ ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് പോയിന്റ് ഔട്ട് ചെയ്യാൻ കണ്ടേക്കാം, പക്ഷെ എന്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ അവൻ പരിശുദ്ധനായിരുന്നു. ദുഷ്ടാത്മാവ് പോലും പിശാചു പോലും പറയുന്നു അവൻ പരിശുദ്ധനായ ദൈവമാണ്, ദൈവത്തിന് സ്തോത്രം, അവൻ പാപം ചെയ്തിട്ടില്ല, പിതാവായ ദൈവത്തിന്റെ ആ ഹോളിനെസ്. കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. പക്ഷെ അത് പലപ്പോഴും നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. എന്നാൽ അതിനുവേണ്ടി നാം ഉത്സാഹിക്കുകയും വിശുദ്ധിയുടെ മാനദണ്ഡം ദൈവമക്കൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും അതേ അത്യന്താപേക്ഷിതമായിരിക്കുന്നതായ ആ വിഷയമാണ്, ദൈവത്തിന് സ്തോത്രം. 7 പിതാവായ ദൈവത്തിന് മാത്രമുള്ളതായ മറ്റൊരു ക്വാളിറ്റി അഥവാ സ്വഭാവവിശേഷം കർത്താവായ യേശു ക്രിസ്തു നമുക്ക് കാണുവാൻ തക്കണം കഴിയുന്നത്, അവൻ നീതിമാനായിരുന്നു. ഹി വാസ് ജസ്റ്റ്, നീതിമാൻ ആയിരുന്നു എന്ന് കാണുവാൻ തക്കണം കഴിയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 2:14-17 വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ ഭാഗത്ത് ദ ക്ലൻസിങ് ഓഫ് ദ ടെമ്പിൾ, ആലയത്തെ ശുദ്ധീകരിക്കുന്ന ആ പ്രക്രിയയാണ് അവിടെ കാണുവാൻ തക്കണം. ആ കഴിയുന്നു, ആ ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു ആലയത്തിലേക്ക് വന്നപ്പോൾ ആലയത്തെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കുന്ന ഒരു അവസ്ഥ കർത്താവ് കണ്ടപ്പോൾ അത് ആ മണി ചേഞ്ചേഴ്സിനെയും ആ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും എല്ലാം പുറത്താക്കി ആലയത്തെ ശുദ്ധീകരിച്ചതായിട്ട് കാണുവാൻ തക്കണം കഴിയുന്നുണ്ട്. നീതിമാനായ ദൈവം, അവൻ നീതി മാത്രമേ നടത്താകുകയുള്ളൂ. ദൈവാലയത്തിൽ അനീതി കണ്ടാൽ, മനുഷ്യന്റെ ഹൃദയത്തിൽ അനീതി കണ്ടാൽ, ജീവിതത്തിൽ അനീതി കണ്ടാൽ ദൈവം അതൊരിക്കലും പൊറുക്കുന്ന ദൈവമല്ല. അവൻ നീതിമാനായിരിക്കുന്നു. നാമും നീതിയിരിക്കണം, നീതി ചെയ്യണം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശമരണം നിമിത്തം പാപികളായ നമ്മെ അവൻ നീതീകരിച്ചു. അവൻ നമ്മെ നീതീകരിപ്പാൻ ശക്തനായിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അത് ആക്ട്സ് ഓഫ് ദി അപ്പോസ്റ്റൽ ചാപ്റ്റർ 17:31 അപ്പോസ്റ്റലുടെ പുസ്തകം 17:31 വാക്യം നമുക്ക് വായിക്കാം. കർത്താവിന് മഹത്വം. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കുവാൻ അവൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിന് ഉറപ്പ് നൽകിയിരിക്കുന്നു. അവൻ ഒരു ദിവസത്തെ നിയമിച്ചു എന്തിനാ? എല്ലാവർക്കും നീതിയുള്ള ന്യായം വിധിക്കുവാൻ തക്കവണ്ണം. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഹി ഈസ് ദി റൈറ്റസ് ജഡ്ജ്. ഈ ലോകത്തിലെ ഏത് ജഡ്ജി വിധി പറഞ്ഞാലും തെറ്റുകൾ സംഭവിക്കാം. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ സകലത്തെയും ഗ്രഹിക്കുന്നവനും സകലത്തെയും അറിയുന്നവനും അതേ സർവവും ഒന്നും അവന് മറവായിരിക്കുന്നില്ലാത്തത് കൊണ്ടും അവൻ നീതിയുള്ള ന്യായാധിപതിയായി പ്രവർത്തിപ്പാൻ തക്കവണ്ണം ശക്തനും അതേ മതിയായവനും ആയിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം ആ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. 8 പിതാവായ ദൈവത്തിന് മാത്രമുള്ളതായ ഒരു ക്വാളിറ്റി കർത്താവിനുള്ളത് ദ ലവിങ്നെസ്, സ്നേഹിക്കുന്ന സ്വഭാവം. പിതാവായ ദൈവത്തിന് നമുക്കറിയാം
തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ God, for God so loved the world that he gave his only begotten son, whosoever believeth in him should not perish but have everlasting life. ആ കർത്താവിനെ ഈ ലോകത്തെ സ്നേഹിച്ചതുകൊണ്ട് ഈ ലോകത്തിന് ജനത്തെ വീണ്ടെടുക്കേണ്ടതിന്, ജീവൻ നിത്യജീവൻ കൊടുക്കേണ്ടതിന് ഈ ലോകത്തെ സ്നേഹിച്ചു എന്ന ആ അവസ്ഥ നമുക്ക് കാണുവാൻ തക്കണം കഴിയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 15:13, ജോൺസ് ഗോസ്പൽ chapter 15:13, there we read that സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ദൈവത്തിന് സ്തോത്രം. ഗ്രേറ്റർ ലവ് ഹാത്ത് നോ മാൻ ദാൻ ദിസ്. അതെ, തന്റെ ജീവൻ സ്നേഹിതന്മാർ കൊടുക്കുന്നതിനേക്കാളും അധികമുള്ള സ്നേഹം ആർക്കുമില്ല എന്ന് പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തു തന്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകിയത് കൊണ്ട് അവന്റെ സ്നേഹം നമ്മോട് അത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു, കാണിച്ചു തന്നിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ജോൺസ് ഗോസ്പൽ chapter 11:3, യോഹന്നാന്റെ സുവിശേഷം 11:ാമധ്യായത്തിൽ വായിക്കുമ്പോൾ അത് ജീസസ് വെപ്റ്റ് അറ്റ് ദി ടൂംബ് ഓഫ് ലാസറസ്, ലാസറിന്റെ കല്ലറയ്ക്കൽ നിന്ന് കരയുന്ന കർത്താവ് എന്തുകൊണ്ട് കരഞ്ഞു? സ്നേഹം കൊണ്ട് കരഞ്ഞു. ദൈവമക്കളെ, ആ ലവിംഗ് നേച്ചർ പിതാവായ ദൈവത്തിനുള്ളത് തന്നെയാണ് കർത്താവായ യേശു ക്രിസ്തുവിൽ നമുക്ക് ദർശിപ്പാൻ തക്കോണം ആ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. 9-ാമതായി, പിതാവായ ദൈവത്തിനുള്ളതായ അതേ സ്വഭാവം കർത്താവായ യേശു ക്രിസ്തുവിൽ നമുക്ക് കാണുവാൻ തക്കോണം കഴിയുന്നുണ്ട്. തീത്തോസിന്റെ ലേഖനം 3:5, ബുക്ക് ഓഫ് ടൈറ്റസ് chapter 3:5 നമുക്ക് വായിക്കാം. കർത്താവിന്റെ മഹത്വം. തീത്തോസിന്റെ ലേഖനം 3:5. അവൻ നമ്മെ നാം ചെയ്ത നീതി പ്രവർത്തികളാലല്ല തന്റെ കരുണ പ്രകാരം അത്രേ രക്ഷിച്ചത്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ഓരോരുത്തരും രക്ഷിക്കപ്പെട്ടത്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ആരെങ്കിലും രക്ഷ അനുഭവത്തിൽ വന്നിട്ടില്ലെങ്കിൽ അവരോടും പറയുന്നു, ഒരാൾ രക്ഷിക്കപ്പെടുന്നത് അത് നമ്മുടെ ആരുടെയും നീതി പ്രവർത്തി കൊണ്ടല്ല, നമ്മളെ പുണ്യസ്ഥലം സന്ദർശിച്ചത് കൊണ്ടോ നമ്മളതൊന്നും അത് നീതിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കൊണ്ടോ അല്ല, പിന്നെയോ തന്റെ കരുണ കൊണ്ട് മാത്രമാണ്, അതിന്റെ കരുണപ്രകാരമാണ് നമ്മെ ആ രക്ഷിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അക്കോർഡിംഗ് ടു ഹിസ് മേഴ്സി ഹി സേവ്ഡ് അസ്. അവന്റെ കരുണ കൊണ്ട് അവൻ നമ്മെ ഓരോരുത്തരെയും കാലാകാലങ്ങളില് രക്ഷിച്ചു, അത് രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുത്തി. അത് പിതാവായ ദൈവം നമ്മോട് അത് കാണിക്കുന്ന കരുണ, ദൈവത്തിന്റെ ആ കരുണ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് കാണുവാൻ തക്കോണം കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇനി 10-ാമതായിട്ട്, കർത്താവായ യേശു ക്രിസ്തുവിൽ പിതാവായ ദൈവത്തിലുള്ളതായ അതേ കാര്യം സ്വഭാവം കാണുവാൻ കഴിയുന്നത് വിശ്വസ്ത എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. അത് 2 Timothy 2:13, Second Timothy 2:13 നമുക്ക് വായിക്കാം. കർത്താവിന് മഹത്വം. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തന്റെ സ്വഭാവം ത്യജിക്കുവാൻ അവന് കഴിയുകയില്ലല്ലോ. ഈ വചനം മഹത്വയോഗ്യമാകുന്നു. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തന്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. അത് പിതാവായ ദൈവത്തിനുള്ളതായ ഒരു സ്വഭാവ വിശേഷമാണ്. ഞാൻ നേരത്തെ ഓർപ്പിച്ചല്ലോ, യാക്കോബിന്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിന്റെ കരുണ കൊണ്ടാ, ദൈവത്തിന് മാറാത്തവനായതുകൊണ്ട, ദൈവത്തിന്റെ ആർദ്ര കൊണ്ടാ. അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ നാം എല്ലാവരും അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തന്റെ സ്വഭാവം ത്യജിപ്പാൻ കർത്താവിന് ആ കഴിയുകയില്ലല്ലോ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഗാഡ്, ഈവൻ ദോ വി ആർ ബിക്കം അൺഫെയ്ത്ത്ഫുൾ, ഗാഡ്സ് റിമൈൻസ് ഓർ ജീസസ് റിമൈൻസ് ആസ് ഫെയ്ത്ത്ഫുൾ ആൻഡ് ഹി കനോട്ട് ചേഞ്ച് ഹിസ് നേച്ചർ. അവന്റെ സ്വഭാവം ത്യജിപ്പാൻ കർത്താവിന് ഒരിക്കലും ആ സാധിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ പറയപ്പെട്ട വിഷയങ്ങൾ മുഖാന്തരം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ കുറിച്ച് അല്പമായ കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രഹിപ്പാൻ തക്കണം ആ കഴിയും. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം പറയുവാനായിട്ട് ആ ഞാൻ സമയം എടുക്കുന്നില്ല. ഐ വാണ്ട് ടു ഷോ യു ദാറ്റ് 5 മോർ തിങ്സ്, ദി വർക്ക്സ് ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിച്ച് വാസ് റിലേറ്റഡ് വിത്ത് ദ ക്രിയേഷൻ. അത് പ്രപഞ്ചത്തോടുള്ള ബന്ധത്തിലും സൃഷ്ടിയോടുള്ള ബന്ധത്തിലും ദൈവത്തിന്റെ 5 പ്രവൃത്തികൾ യേശുവിനോട് ബന്ധപ്പെടുത്തി പഠിക്കുവാൻ തക്കോണം നമുക്ക് ആ കഴിയുന്നുണ്ട്. 1, ക്രിയേഷനുള്ള ബന്ധത്തിൽ
സൃഷ്ടിയോടുള്ള ബന്ധത്തില്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു തന്ന എന്റെ ഓർമ്മ, യോഹന്നാന്റെ സുവിശേഷം 1:3 വാക്യം, അവനെ കൂടാതെ ഒന്നും ഉളവായില്ല എന്ന പദപ്രയോഗം കാണുക. ആദ്യ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടുണ്ട്, വചന ദൈവമായിരുന്നു, അവനെ കൂടാതെ ഒന്നും ഉളവായില്ല എന്ന് പറയുമ്പോൾ സൃഷ്ടിയിൽ പിതാവായ ദൈവത്തോടുകൂടെ പുത്രനായ ക്രിസ്തുവും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രവൃത്തിയിൽ ആ കർത്താവായ യേശു ക്രിസ്തുവിനും പങ്കുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ തക്കണം. ആ കഴിയുന്നുണ്ട്, ദൈവത്തിന് സ്തോത്രം. മറ്റൊന്ന് സൂക്ഷിക്കുന്ന വിഷയത്തിലാണ് പ്രിസർവേഷൻ. പിതാവായ ദൈവം ഈ ലോകത്തെ, പ്രപഞ്ചത്തെ ഇന്നും സൂക്ഷിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുമ്പോൾ എബ്രായ ലേഖനത്തിലാണ് 1:3 അവൻ തന്റെ ശക്തിയുള്ള വചനം കൊണ്ട് ഇതിനെ വഹിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ തക്കണം. കഴിയുന്നുണ്ട്, ദൈവത്തിന് സ്തോത്രം. അവന്റെ ഉള്ളംകരങ്ങളിൽ നാം ആയിരിക്കുന്നു. ഹീസ് പ്രിസേർവിങ് അസ്, അവനാണ് നമ്മെ ആ സൂക്ഷിക്കുന്നത്. അവന്റെ വലങ്കയിൽ നാം ആയിരിക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. സോ ദ ക്രിയേഷൻ ഗാഡ് ഹാസ് ദ വർക്ക്, ജീസസ് ക്രൈസ്റ്റ് ഹാൽസോ വാസ് വിത്ത് ഗാഡ് ഇൻ ദ ക്രിയേഷൻ. ഇൻ പ്രിസേർവിംഗ് മാറ്റർ ആൾസോ ജീസസ് ക്രൈസ്റ്റ് ഹാസ് എ പാർട്ട് ആൻഡ് ഹീ ഇസ് ദ വൺ ഹു പ്രിസേർവ്, ഗാഡ് ഇസ് ദ വൺ ഹു പ്രിസേർവ് ആൻഡ് ഈക്വലി ദ ബോത്ത് ഡൂയിങ് ദ സെയിം വർക്ക്സ്. ദൈവത്തിന് സ്തോത്രം. ഫോർഗീവ്നെസ്, പാപക്ഷമം എടുക്കുവാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. എന്നാൽ ആ ലൂക്കോസിന്റെ സുവിശേഷം 7:48 വാക്യം, ലൂക്സ് ഗോസ്പൽ ചാപ്റ്റർ 7:48 വായിക്കുന്നു, പിന്നെ അവൻ അവളോട് നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ദ ഫോർഗീവ്നെസ് ഓഫ് ഗാഡ്. ആ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടായ ആ മനുഷ്യന് പർദൂഷ്യത്തിലേക്ക് പ്രവേശനമില്ലാതിരുന്നപ്പോൾ ഊരിപ്പിടിച്ച വാളിന്റെ വാജ്വാലയമായി കരുവുകൾ തോട്ടം കാവലുന്നപ്പോൾ ഒരു ആട്ടിൻകുട്ടി അറുക്കപ്പെട്ടു. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആണ്. അങ്ങനെ ആ പുറത്താക്കപ്പെട്ട മനുഷ്യന് അവന്റെ പാപം ക്ഷമിക്കപ്പെട്ട് ഒരു ആടിന്റെ രക്തം കൊണ്ട് അഥവാ കർത്താവായ യേശു ക്രിസ്തു അത് യോഹന്നാൻ ആ സ്നാപകന്റെ ആ വാക്കിൽ പറഞ്ഞ ഇതാ കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമന്നഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, കർത്താവായ യേശു ക്രിസ്തു എന്ന കുഞ്ഞാട് നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടു. അവൻ നമ്മുടെ പാപത്തിന് മോചനം നൽകുവാൻ തക്കണം. ആ ആ ശക്തനായിരിക്കുന്നു, ദൈവത്തിന് സ്തോത്രം. ഫോർത്ത് വൺ ഈസ് റൈസിംഗ് ദ ഡെഡ്, മരിച്ചവരെ ഉയർപ്പിക്കുന്നതായ ദൈവത്തിന്റെ ശക്തി. ലെറ്റ്സ് റീഡ് ലൂക്സ് ജോൺസ് ഗോസ്പെൽ chapter 6:13 ആൻഡ് യോഹന്നാന്റെ സുവിശേഷം 6:39 വാക്യം വായിക്കാം. കർത്താവിന്റെ മഹത്വം. അവൻ എനിക്ക് തന്നതിൽ ഒന്നും ഞാൻ കളയാതെ എല്ലാം ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കണം എന്നാകുന്നു എന്നെ അയച്ചവന്റെ ഇഷ്ടം. എന്നെ അയച്ചവന്റെ ഇഷ്ടം ഒടുക്കത്തെ നാളിൽ എല്ലാത്തിനും ഉയർത്തെഴുന്നേൽപ്പിക്കണം. അപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന പ്രക്രിയ കർത്താവായ യേശു ക്രിസ്തുവിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്നുകൂടെ നാം മനസ്സിലാക്കണം. പിതാവായ ദൈവത്തിനുള്ള അധികാരമാണ് ഉയർപ്പിക്കുക എന്നുള്ളത്. അത് പുത്രനായ ക്രിസ്തുവിനും അതിൽ പങ്കുണ്ട് എന്ന് നമുക്ക് വായ്പ അന്തക്കൊണ്ണം കഴിയുന്നുണ്ട്. 5 ദൈവത്തിന്റെ അതേ പ്രവൃത്തികളിൽ യേശുവിനോട് ബന്ധപ്പെടുത്തി കാണുവാൻ തക്കണം കഴിയുന്നു. യോഹന്നാന്റെ സുവിശേഷം 5:22 ജോൺസ് ഗോസ്പൽ chapter 5:22 ദൈവത്തിന് സ്തോത്രം വായിക്കാം. എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു, ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവത്തിന്റെ ആ ന്യായവിധിയെ കുറിച്ച് നാം പഠിക്കുമ്പോൾ അവ വെള്ളസിംഹാസനത്തിൽ നിന്ന് ന്യായം വിധിക്കുന്ന പിതാവായ ദൈവമാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനു അതിൽ പങ്കുണ്ട് എന്ന് നമുക്ക് ദൈവവചനത്തിന്റെ ആധികാരികതയിൽ അത് പഠിക്കുവാൻ തക്കവണ്ണം ആ കഴിയുന്നതായ ആ വിഷയമാണ്, ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവത്വം എന്ന വിഷയം, വി വർ ഡിസ്കസിംഗ് ആൻഡ് സ്റ്റഡിയിങ് ദ ഡീറ്റി ഓഫ് അവർ ലോർഡ് ജീസസ് ക്രൈസ്റ്റ്. കഴിഞ്ഞ ചില ആഴ്ചകളായിട്ട് നാം ചിന്തിച്ചുകൊണ്ടിരുന്നതായ ആ വിഷയം അതായിരുന്നു, ദൈവത്തിന് സ്തോത്രം. കർത്താവ് ഒരുവൻ താമസിച്ചാൽ ദി ക്യാരക്ടർ ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിന്റെ സ്വഭാവം, അത് വിശകലനം ചെയ്ത് പഠിക്കുവാൻ തക്കണം കർത്താവിൽ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് രാത്രിയിൽ എന്റെ ക്ലാസ് ഇതിനുള്ള ബന്ധത്തിൽ അവിടെ നിർത്തുവാൻ തക്കണം കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം അനുവദിച്ചാല് അത് January 1 ഞാന് ഇന്ത്യയിലേക്ക് മിഷൻ പ്രവർത്തനത്തോടുള്ള ബന്ധത്തില് കടന്നുപോകാൻ തക്കണം ആഗ്രഹിക്കുകയാണ്.
അതുകൊണ്ട് ജനുവരി ആദ്യത്തെ മൂന്നാഴ്ച നാലാഴ്ചയോളം ഞാൻ ഔട്ട് ഓഫ് സ്റ്റേറ്റില് ആയിരിക്കും. അടുത്ത ആഴ്ചയിൽ വാക്സിനേഷൻ സർവീസ് ആയതുകൊണ്ട് ഈ സ്റ്റഡിയില് സംബന്ധിപ്പാൻ കഴിയാതെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ഞാനിതൊക്കെ ഓർപ്പിക്കുന്നത്. നിങ്ങൾ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, എന്നെ ഓർത്തും എന്റെ കുടുംബത്തോർത്തും പ്രാർത്ഥിക്കണം. ജനുവരി ഫസ്റ്റ് വീക്കില് ഞങ്ങൾ ഇന്ത്യയിലേക്ക് മിഷനോടുള്ള ബന്ധത്തില് കടന്നു പോകാൻ തക്കവണ്ണം ആഗ്രഹിച്ച് കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥ അനുകൂലമാകണം, സ്നോയുടെ പ്രയാസങ്ങളൊന്നും ഉണ്ടാകാതെ കടന്നു പോകുവാനും ഈ ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്നതായ വിഷയങ്ങൾ നിങ്ങൾക്കെല്ലാം അറിവുള്ളതാകുക, അവിടെ പ്രയാസങ്ങളൊന്നും ഞങ്ങൾക്ക് ഉണ്ടാകാതെ വണ്ണം ദൈവത്തിന്റെ കരം കൂടി ഇരുന്ന് ഞങ്ങളെ സഹായിക്കേണ്ടതിനായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയെ ആ ചോദിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവ് വരുവാൻ താമസിച്ചാൽ, പിന്നീട് സമയം ലഭിച്ചാൽ ഈ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ തുടർന്നും ചിന്തിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ മറ്റൊരു ദൂത് അടുത്ത നിമിഷങ്ങൾ കൊണ്ട് പറഞ്ഞ് തീർത്തുവാൻ തക്കവണ്ണം കർത്താവിൽ ആഗ്രഹിക്കുന്നു. ഇന്നും നാളെയുമായി ലോകം മുഴുവൻ ക്രിസ്തുമസ് ആഘോഷിച്ചുകൊണ്ട് ഇരിക്കുകയാണല്ലോ. ക്രിസ്തുവായ കർത്താവായ യേശു ക്രിസ്തു ബേത്ലഹേമിൽ ജനിച്ചു എന്ന് ദൈവം നമുക്ക് തെളിവുകൾ നിരത്തുവാൻ തക്കവണ്ണം കഴിയും. അതെ, എന്നാൽ ഏത് ദിവസമാണെന്നോ അതെ ഏത് സമയത്താണെന്നോ ആർക്കും ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ കർത്താവിന്റെ ജനനത്തെ പറ്റി ആധികാരികമായി പറയുവാൻ തക്കവണ്ണം ആ കഴിയുകയില്ല. ട്രഡീഷണൽ ആയിട്ട് ഡിസംബർ 25 ആയി വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ ദൈവവചനത്തിൽ നമുക്ക് അങ്ങനെ ഒരു കാര്യം കാണുവാൻ തക്കവണ്ണം കഴിയുന്നില്ല. ഞാൻ അതിന്റെ വിശേഷത്തിലേക്ക് പോകുന്നില്ല. എന്നാൽ ലോകം എല്ലായിടത്തും ഇന്ന് ഇന്ത്യയിലും ആ പ്രദേശങ്ങളിലും നാളെ അമേരിക്കയിലും മറ്റു പ്രദേശങ്ങളിലും ഒക്കെ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ഈ രാത്രിയിൽ ദൈവദിനം കങ്കിടുമ്പോൾ അതിനുള്ള ബന്ധത്തിൽ ഒരു വാക്യം വായിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി ലൂക്കോസിന്റെ സുവിശേഷം 2:14 ലൂക്സ് ഗോസ്പൽ chapter 2 verse 14 ഇൻ റിലേഷൻ ടു ക്രിസ്മസ്. ദ ഹോൾ വേൾഡ് ഈസ് സെലിബ്രേറ്റിംഗ് ദി ബർത്ത് ഓഫ് ക്രൈസ്റ്റ്. എക്സാക്ട്ലി വി ഡു നോട്ട് നോ വാട്ട് ടൈം ഓർ the timing or the date of the birth of Jesus Christ. We know exactly where he is born. He is born in a manger in Bethlehem. There is a record about it, but we don't have any record about the exact time of the birth of Jesus Christ. അത് കർത്താവ് വെളിപ്പെടുത്താതിരുന്നത് ഒരുപക്ഷെ ആരും അത് സെലിബ്രേറ്റ് ചെയ്യാതിരിക്കുവാൻ വേണ്ടിയായിരിക്കാം. എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ലോകം ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. എന്നാൽ എനിക്ക് ഇന്ന് രാത്രി ഓർപ്പിക്കുവാനുള്ളത് ലൂക്കോസിന്റെ സുവിശേഷം 2:14 അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ക്രിസ്തുമസ് ദിനത്തിൽ മാത്രമല്ല, വർഷം മുഴുവനും സമാധാനത്തിനായി മനുഷ്യ മനസ്സുകൾ വാഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ തക്കണം കഴിയുന്നുണ്ട്. എപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുവാൻ, യുദ്ധം ചെയ്തുകൊണ്ടിരിക്കാൻ ഒരു രാജ്യവും ഇഷ്ടപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല. അതെ, രാഷ്ട്രങ്ങൾ ചോദിക്കുന്നു, കുടുംബങ്ങൾ ചോദിക്കുന്നു, വ്യക്തികൾ ചോദിക്കുന്നു, അതെ ദേശത്തിൽ സമാധാനം വരികയില്ലേ എന്ന ചോദ്യം. There will not be any peace. That is a question. All the world is looking for peace. കർത്താവായ യേശു ക്രിസ്തു ജനിച്ചതിന്റെ പ്രധാനമായിരിക്കുന്ന ഉദ്ദേശം, ലക്ഷ്യമെന്ന് പറയുന്നത് ഭൂമിയിൽ സമാധാനം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ഒരുവന് ഒരിക്കലും ജീവിതത്തിലോ രാഷ്ട്രത്തിലോ കുടുംബത്തിലോ സമാധാനം ലഭിക്കുകയില്ല. അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അപ്പോൾ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്ന ഒരുവന് മാത്രമേ സമാധാനം ലഭിക്കുകയുള്ളൂ. ചരിത്രം നമുക്കറിയാം, 2nd World War ശേഷം ലോക സമാധാനം നിലനിർത്തുവാനായി ഐക്യരാഷ്ട്ര സംഘടന എന്ന സ്ഥാപനം രൂപീകരിച്ചു. ആഫ്റ്റർ ദി സെക്കൻഡ് വേൾഡ് വാർ വി നോ ദാറ്റ് ദ യു എൻ ഒ ഈസ് ഫോംഡ് ടു ബ്രിങ് പീസ് ഇൻ ദ വേൾഡ്. ലോകത്തിൽ സമാധാനം കൊണ്ടുവരുവാൻ ഐക്യരാഷ്ട്ര സംഘടന ഉടലെടുത്തു. പക്ഷെ നമുക്ക് ചരിത്രമറിയാം, ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഒരിടത്തും സമാധാനം കൊണ്ടുവരുവാൻ കഴിയുന്നില്ല. സമാധാനത്തിനായി സമയവും പണവും ചെലവാക്കിക്കൊണ്ട് ജനങ്ങൾ സമാധാനത്തെ അന്വേഷിക്കുന്നു. മില്യൺസ് ഓഫ് ഡോളേഴ്സ് ആർ സ്പെൻഡിംഗ് ടു അറ്റെയിൻ പീസ് ഇൻ ദ ലൈഫ് ഓഫ് ദി നേഷൻസ് ആൻഡ് ദ ഫാമിലീസ് ആൻഡ് ഇൻഡിവിജ്വൽസ്. വ്യക്തികളുടെ ജീവിതത്തില്, കുടുംബ ജീവിതത്തില്, രാഷ്ട്രീയ തലത്തില്,
അത് രാഷ്ട്രങ്ങളുടെ തലത്തിൽ ഒക്കെ നോക്കിയാൽ അനേക പൈസ ചെലവാക്കിയാലും സമാധാനം അത് കാണുവാൻ തക്കോണം ആ കഴിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ഒരു വാക്യം, അത് ചില വാക്യങ്ങൾ അതിനുള്ള ബന്ധത്തില് വായിപ്പാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. വായിക്കുന്ന പ്രിയപ്പെട്ടത് വായിക്കണം. ഫസ്റ്റ് തെസ്സലോനിക്കർ ചാപ്റ്റർ 5:3-11. തെസ്സലോനിക്കരുതിയ 1 5 അതിന്റെ 3-11 വരെയുള്ള വാക്യങ്ങൾ ആ വായിക്കാൻ കർത്താവിന് മഹത്വം. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവ വേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്നു ഭവിക്കും. അവർക്ക് തെറ്റിയൊഴിയാവതല്ല. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിക്കുവാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല. നിങ്ങളെല്ലാവരും വെളിച്ചത്തിന്റെ മക്കളും പകലിന്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല. ആകിയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമുള്ളവരുമായിരിക്കാം. ഉറങ്ങുന്നവർ രാത്രിയിൽ ഉറങ്ങുന്നു, മദ്യപിക്കുന്നവർ രാത്രിയിൽ മദ്യപിക്കുന്നു. നാമോ പകലിനുള്ളവരാകിയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കുക. ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷയെ പ്രാപിക്കുവാൻ അത്ര നിയമിച്ചിരിക്കുന്നത്. ആകെ ആ ഭാഗത്ത് വായിക്കുമ്പോൾ സമാധാനത്തെ കുറിച്ച് തുടങ്ങുകയാണ്. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് വിഷമവേദന വരുമ്പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്നു ഭവിക്കും. അവർക്ക് തെറ്റിയൊഴിയാവതല്ല. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ലോ. അപ്പോൾ ദൈവമക്കൾ നാം മനസ്സിലാക്കണം, നാം ഇരുട്ടിന്റെ മക്കളല്ല, വെളിച്ചത്തിന്റെ മക്കളാണ്. അത് ഈ സമാധാനമില്ലാത്ത ലോകത്തിൽ നാം വസിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയുള്ള സമാധാനം നാം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് നാം സന്തോഷിക്കണം. അസമാധാനത്തെ നീക്കി സമാധാനവും സ്വസ്ഥതയും വരുത്തുവാനാകുന്നു കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. അവൻ ഇളകിമറിയുന്ന കടലിനെയും ആഞ്ഞുവീശുന്ന കൊടുങ്കാറ്റിനെയും ശാന്തമാക്കി കുടുംബത്തിനും ദേശത്തിനും സമാധാനം കൽപ്പിച്ച് അരുളി. ദൈവത്തിന് സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷം 4:32 വാക്യത്തിന് മുമ്പേ ചിന്തിച്ചതാണ്, അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞപ്പോൾ കാറ്റും കടലും ശാന്തമായി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവത്തിന്റെ കർത്താവിന്റെ വാക്കിന്റെ മുൻപിൽ അതെ ഈ പ്രപഞ്ചം മുഴുവൻ അനങ്ങാതെയിരിക്കുന്നു. അപ്പോൾ സ്വസ്ഥതയും സമാധാനവും ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തിക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഈ ക്രിസ്തുമസ് ലോകം മുഴുവൻ കൊണ്ടാടുന്ന ദിവസത്തിൽ ഭൂമിയിൽ സമാധാനം നൽകുവാൻ വന്ന കർത്താവിന്റെ അടുക്കലേക്ക് വന്ന് അവനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചാൽ നമ്മുടെ അഥവാ നിങ്ങളുടെ ജീവിതത്തില് സമാധാനം കൈവരിപ്പാൻ തക്കണം ഇടയായി തീരും. കർത്താവിന്റെ സ്വഭാവവിശേഷങ്ങളെ കുറിച്ചാണല്ലോ നാം നമ്മുടെ ബൈബിൾ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ യെശയ്യാപ്രവചനം 9:6 ബുക്ക് ഓഫ് ഐസയ്യാ ചാപ്റ്റർ 9:6 നാം കർത്താവിനെ കുറിച്ചോ ദൈവത്തെ കുറിച്ചോ വായിക്കുമ്പോൾ അവൻ സമാധാനത്തിന്റെ ദൈവമെന്നും അവൻ സമാധാന പ്രഭു എന്നും ഹിഇസ് ദ പ്രിൻസ് ഓഫ് പീസ്, ഹിഇസ് ദ ഗാഡ് ഓഫ് പീസ്. മീഖായുടെ പ്രവചനം 5:5 വായിക്കുമ്പോൾ അവൻ സമാധാനം തരുന്നവനാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഹിഇസ് ദ വൺ ഹു ഗീവ്സ് ദ പീസ് അക്കോർഡിംഗ് ടു മൈക്കാ ചാപ്റ്റർ 5:5. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പരിപൂർണ സമാധാനം ക്രിസ്തുവിൽ നിന്ന് വരുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ക്ഷമിക്കരുത് എന്ന് യോഹന്നാന്റെ സുവിശേഷം 14:27 കർത്താവ് ഓർപ്പിക്കുകയുണ്ടായി. മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുന്നത് അവന്റെ പാപമാകുന്നു. ഒരു മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുന്നത് അവന്റെ പാപമാണ്. എ മാൻ ലോസ്റ്റ് ഓർ ലൂസ് ഹിസ് പീസ് ബിക്കോസ് ഓഫ് ദ സിൻ, ബിക്കോസ് ഓഫ് ഹിസ് സിൻ. അവൻ ചെയ്യുന്ന പാപ പ്രവൃത്തികൾ കൊണ്ട് സമാധാനം നഷ്ടമാകുന്നു. പാപവും അധികാരവും മനുഷ്യ ദൈവത്തിൽ നിന്ന് വേർതിരിക്കുന്നു. ദ പവർ ആൻഡ് ദ സിൻ സെപ്പറേറ്റ് മാൻ ഫ്രം ഗോഡ്. അത് സാത്താനെയും പിശാചിനെയും കൊണ്ടുവരുന്നു. ദൈവത്തിന് സ്തോത്രം. അത് വെൻ യു ഹാവ് ദി സിൻ ഇൻ യുവർ ലൈഫ് ദ ഡെവിൾ ഓർ ദി സാത്താൻ ഈസ് കമ്മിങ് ടു യു. യെശയ്യാപ്രവചനം 57:7
21 വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് എന്റെ ദൈവം അരുളി ചെയ്യുന്നു. പാപം നീക്കുന്ന യാഗമായി യേശുക്രിസ്തു സ്വയം തന്നെ തന്നെ കാൽവരി ക്രൂശിൽ സമർപ്പിച്ചു. അവൻ നമ്മുടെ അതിക്രമ നിമിത്തം മുറിവേറ്റും, നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു എന്ന് യെശയ്യാപ്രവചനം 53 അധ്യായത്തിന്റെ 5 വാക്യത്തിൽ കാണുവാൻ കഴിയും. കൊലോസ്യലേഖനം 1 അധ്യായം 20 വാക്യത്തിൽ വായിക്കുമ്പോൾ അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. ദൈവത്തിന് സ്തോത്രം. അവൻ തരുന്ന സമാധാനം മാത്രമാകുന്നു പരിപൂർണ സമാധാനം, നിത്യാനന്ദ സമാധാനം. ഈ സമാധാനം നിങ്ങൾക്ക് നൽകുവാനായി നിങ്ങളെ സ്നേഹപൂർവം വിളിക്കുന്നു. മത്തായി 11:28 വായിക്കുന്നു. മാത്യു ചാപ്റ്റർ 11:28, ഹി ഈസ് കോളിംഗ് യു ദാറ്റ് ഹി വാണ്ട്സ് ടു ഗിവ് യു ദ പീസ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കമ്പൻ ടു മീ ഓൾ ദാറ്റ് ലേബർ ഹെവി ലേഡൻ, ഐ വിൽ ഗിവ് യു ദ പീസ്. ദൈവത്തിന് സ്തോത്രം. അവനാണ് നമ്മുടെ നമുക്ക് ആശ്വാസം നൽകുന്ന. പ്രിയ ദൈവമക്കളെ, കർത്താവ് നൽകുന്ന ഈ സമാധാനം എപ്പോഴും കാത്തു കൊള്ളേണ്ടത് ആവശ്യമാണ്. ഈ സമാധാനത്തിന് എന്ത് വില നൽകുവാനും തയ്യാറായിരിക്കുവിൻ. നിങ്ങളിൽ നിന്നും കയ്പ് നീക്കിക്കളഞ്ഞ രമ്യപ്പെടേണ്ടവരുമായി രമ്യപ്പെട്ട് സമാധാനം അന്വേഷിച്ച് പിന്തുടരുക എന്ന് അത് 34 സങ്കീർത്തനം 14 വാക്യത്തിൽ നമുക്ക് കാണുവാൻ തക്കണം. ആ കഴിയുന്നുണ്ട്, ദൈവത്തിന് സ്തോത്രം. എന്നാൽ അങ്ങനെ അത് കയ്പ മാറ്റിക്കളഞ്ഞ് രമ്യപ്പെടുമ്പോൾ അത് എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. അത് പത്രോസിന്റെ 1 ലേഖനം 3:11 വാക്യത്തിൽ അവൻ ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യേണ്ടതാകുന്നു, ചെയ്യട്ടെ എന്ന് വാക്യം നമുക്ക് കാണുവാൻ തക്കണം. കഴിയുന്നുണ്ട്, ദൈവത്തിന് സ്തോത്രം. ഒക്ലഹോമ പ്രയർ ലൈനിൽ കുടുംബാംഗങ്ങളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പുതുവത്സര ആശംസകൾ. ഞാൻ ആ സമയം അടുത്ത ആഴ്ച ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴത് ഓർപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 1:31 വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, താൻ ഉണ്ടാക്കിയതായതിനെ ഒക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലതെന്ന് കണ്ടു. വർഷത്തെ മുഴുവൻ നന്മയാൽ അനുഗ്രഹിക്കുന്ന ദൈവം ഈ വരുന്ന വർഷം മുഴുവനും നിങ്ങളോടിരുന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തുമാറാകട്ടെ. ഓരോ ദിവസത്തെ സൃഷ്ടിപ്പിലും താൻ ഉണ്ടാക്കിയതിനൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലതെന്ന് കണ്ടു. ഉൽപ്പത്തി പുസ്തകം 1 മാത്രം ഏതാണ്ട് 6 പ്രാവശ്യം നല്ലത് എന്ന വാക്ക് നമുക്ക് കാണുവാൻ തക്കണം കഴിയുന്നുണ്ട്. ഇൻ ചാപ്റ്റർ 1 ഓഫ് ജനസിസ് 6 times വി സി ഇറ്റ് ഈസ് ഗുഡ്. ദാറ്റ് ഈസ് എ ഫ്രേസ് വി സി ഇൻ ജനസിസ് ചാപ്റ്റർ 1:3, 12, 18, 21, 25, and 31. അവസാനം താൻ ഉണ്ടാക്കിയ സകലത്തെയും ദൈവം നോക്കി അത് എത്രയും നല്ലതെന്ന് കണ്ടു. 1 31 വാക്യം ഉൽപ്പത്തി. ഈ ലോകത്തെ നോക്കുകയാൽ മലകളെയും താഴ്വരകളെയും നിലങ്ങളെയും കുളങ്ങളെയും ആറുകളെയും സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രത്തെയും നോക്കുമ്പോൾ എത്ര മനോഹരം, എത്ര അഴകുള്ളത് ആയും അതേസമയത്തിൽ വളരെ ജ്ഞാനമുള്ളതായും ദൈവം നമുക്ക് വേണ്ടി മാത്രം സൃഷ്ടിച്ചിരിക്കുന്നു. ഈ വരുന്ന പുതുവർഷത്തിൽ നിങ്ങൾ നന്മയായവയെ രുചിക്കുന്നതിന് വേണ്ടി നല്ല സന്ദർഭങ്ങളെ തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെളിപ്പാട് ദിവസം 22 അധ്യായം അതിന്റെ 1 വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുവാൻ തക്കണം. ഇടയാകുന്നു, വീതിയുടെ നടുവിൽ ദൈവത്തിന്റെയും കുഞ്ഞാരിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി പളുങ്ങുപോലെ ശുഭ്രമായ ജീവജലതയും അവനെന്നെ കാണിച്ചു. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അത് സർവശക്തൻ ഈ വരുന്ന വർഷം മഹനീയമായ കാര്യങ്ങൾ ചെയ്തു തരും. ഇതുവരെ നിങ്ങളെ മഹത്വപ്പെടുത്തിയവൻ ഇനിയും മഹത്വപ്പെടുത്തും. ഇന്ന് നിങ്ങളുടെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ദൈവവും കുഞ്ഞാടും ഇരിക്കുന്ന സിംഹാസന നേരെ ഉയർത്തുവീൻ. അവിടെ നിന്നും പളുങ്കുപോലെ ശുഭ്രമായ ജീവജലനദി നിങ്ങളെ നോക്കി ഒഴുകി വരുന്നു. സകല സ്വർഗീയ അനുഗ്രഹങ്ങളും കൊണ്ടുവരുന്നു. നിങ്ങളുടെ ഹൃദയത്തെ തണുപ്പിച്ച് ആനന്ദിപ്പിക്കുന്നതായ അഥവാ സന്തോഷിപ്പിക്കുന്ന ആയ അവസ്ഥ ഉണ്ടാകട്ടെ. കർത്താവ് നിങ്ങൾക്ക് ഈ വരുന്ന സമ്മത്സരത്തിൽ ദൈവ നദിയെ അനുഗ്രഹമായി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് രാത്രിയും ഈ ദിവസങ്ങളിൽ ദൈവജനം കേട്ട എല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാത്രിയിലും കഴിഞ്ഞ ആ ദിവസങ്ങളിലും ദൈവജനം സൂക്ഷിപ്പാൻ സാവകാശമരിക്കുകയല്ലോ. ദൈവജനം കേട്ട എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ കർത്താവെ. ദൈവ വചനം കേട്ട് ആരും ശിക്ഷാവിധിക്ക് അതേ അർഹരായി തീരാതെ വണ്ണം ദൈവരാജ്യത്തിന് കൊള്ളാകുന്നതായി നിലനിൽപ്പാൻ തക്കവണ്ണം എല്ലാവരെയും അവിടെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരും ശിക്ഷാവിധിക്ക് കാരണമായി തീരാതെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ സമാധാനം നൽകുവാൻ വേണ്ടിയാണല്ലോ ജനിച്ചത്. അത്തിന് നിങ്ങൾ ദൈവത്തിന് മഹത്വം, ദൈവപ്രസാദമുള്ള മനുഷ്യഭൂമിയിൽ ദൈവപ്രസാദം മനുഷ്യർക്ക് സമാധാനം, ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ദൈവമായുള്ള ബന്ധത്തില് ഒരു കുടുംബജീവിതം നടത്തുവാൻ, വ്യക്തിജീവിതം നടത്തുവാൻ ഇന്ന് രാത്രി ദൈവജനം കേട്ട എല്ലാവരെയും നീ ഒരു സഹായിക്കണമേ. നിന്റെ സകല അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും അതേ വരെ ഈ വർഷത്തിന്റെ അവസാനത്തിലും വരും വർഷത്തിലും നൽകി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ഈ പ്രയർലൈനെ അവിടെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു കൃഷ്ണ നാമത്തിൽ യാചിക്കുന്നു. കൃപയുണ്ടായി കേൾക്കുമാറാകണമേ. ആമേൻ. താങ്ക് യു. ഹല്ലേലൂയ. താങ്ക് യു പാസ്റ്റർ. ഹല്ലേലൂയ. എത്രത്തോളം നമുക്ക് കർത്താവിന്റെ പാദപീഠത്തിരുന്ന് ശ്രേഷ്ഠമായുള്ള ദൈവികാലോചനകൾക്കു വന്നക്കണം ദൈവം നമ്മളെ സഹായിച്ചല്ലോ. നമ്മൾ സേവിക്കുന്ന നമ്മുടെ കർത്താവ്, നമ്മളെ തേടി വന്ന നമ്മുടെ കർത്താവിൻ ആരെന്ന് മനസ്സിലാക്കുവാൻ തക്കണം. ഈ സന്ധ്യാസമയവും കർത്താവിന്റെ ദാസനിക്കുള്ള ദൈവാത്മാവ് നമ്മളോട് സംസാരിച്ചോ. നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവപ്രസാദം ലഭിപ്പാൻ തക്കണം അവൻ നമ്മളെ തേടി വന്നല്ലോ. സ്തോത്രം. ഹല്ലേലൂയ. സന്തോഷവും സമാധാനവും ദൈവം നമുക്ക് തരുവാൻ, ഹല്ലേലൂയ, അവൻ നമ്മളെ തേടി വന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. സന്ധ്യാസമയം. ഹല്ലേലൂയ. സ്തോത്ര ദൈവജനം സംസാരിപ്പാൻ കർത്താവിന്റെ ദാസനെ ദൈവം ബലപ്പെടുത്തിയല്ലോ. പ്രത്യേകിച്ച് ഹല്ലേലൂയ, ജാനുവരി ആദ്യ ആഴ്ചകളിൽ കർത്താവിന്റെ ദാസൻ നാട്ടിലേക്ക് കടന്നു പോകുമ്പോഴ് ദൈവ സാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കാന്, എല്ലാ മിഷൻ പ്രവർത്തനങ്ങളെയും ദൈവം മാനിപ്പാൻ അനുഗ്രഹിപ്പാന് കർത്താവിന്റെ ദാസ്. ആമീൻ. രാത്രിയിലും നമുക്ക് ജയന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ആമീൻ. കർത്താവ് യേശുവേ വേഗം വരുമാകണമേ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. രാത്രികാലം അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ തക്കവണ്ണം നമ്മളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിച്ചല്ലോ. കത്രദാസൻ റവറൻ ഡോക്ടർ മാത്യുക്കുട്ടി സാമൂരുള്ള പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന്റെ വചനം കഥാവിന്റെ ദാസൻ യാതൊരു കലർപ്പും ചേർക്കാതെ ദൈവത്തിന്റെ അതേ പരിശുദ്ധാത്മാവിന്റെ നിറവില് നമ്മോട് സംസാരിപ്പാൻ തക്കണം. ദൈവത്തിന്റെ ദാസനെ കർത്താവ് നമ്മുടെ മധ്യത്തിൽ ഉപയോഗിച്ച് ഓർത്തുകൊണ്ട് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പ്രത്യേകം താൻ ആ പറഞ്ഞിരിക്കുന്നത് പോലെ അടുത്ത മാസം ആദ്യം തന്നാട്ടിലേക്ക് സൂക്ഷയ്ക്കായിട്ട് കടന്നു പോകുന്നു, മിഷൻ ട്രിപ്പിനായിട്ട് കടന്നു പോകുന്നു. അവിടെ നടക്കേണ്ടത് എല്ലാ സൂക്ഷകളെയും ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. തുടർന്ന ദിവസങ്ങളൊക്കെയും കർത്താവിന്റെ ദാസിനു വേണ്ടി നാം പ്രാർത്ഥിപ്പാൻ നാം കടമ്പെട്ടിരിക്കുന്നു. രാവിലെ തോറും നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയിൽ നാം തീർച്ചയായിട്ടും കർത്താവിന്റെ ദാസിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അവിടെ നടക്കുന്ന മിഷൻ ട്രിപ്പിനെ ഓർത്തും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ദാസിനുള്ള നന്ദി പ്രയർലൈനുള്ള എല്ലാ പ്രിയപ്പെട്ടവരുടെയും പേരുള്ളതായ നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് രാത്രികാലം നാം കേട്ടതുപോലെ അതേ ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം, ആ സമാധാനം കൈക്കൊണ്ടുകൊണ്ട് ഈ ദിവസങ്ങളിൽ അതേ ക്രിസ്മസിന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പലപ്പോഴും ഈ ക്രിസ്മസ് സീസൺ ഒരു ആഘോഷത്തിന്റെ സീസണായി മാറുമ്പോൾ അതൊരു രക്ഷയുടെ സീസണായി മാറുവാൻ തക്കോണം മറ്റുള്ളവരിലേക്ക് നാം ഗ്രീറ്റിംഗ്സ് പറയുമ്പോൾ ആ ദൈവിക സന്ദേശം മറ്റുള്ളവർക്ക് പകരുവാൻ തക്കോണം ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അത് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, അതാണല്ലോ യഥാർത്ഥത്തിൽ യേശുവിന്റെ ജനനത്തിൽ കൂടി സംഭവിച്ചിരിക്കുന്ന കർത്താവ്. അതേ ദൈവമായവൻ നമ്മോടുകൂടെ ഇറങ്ങി വസിപ്പാൻ തക്കോണം കടന്നു വന്നു. ഹല്ലേലൂയ. ആ ഇമ്മാനുവേലായവൻ നമ്മോടുകൂടെ ആയിരിക്കാൽ നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഈ ഭാഗ്യപദവിൽ നമ്മയും കർത്താവാക്കിയല്ലോ. ഇന്ന് രാത്രികാലം ഈ സെഷൻ ലീഡ് ചെയ്തായ കർത്താവിന്റെ ദാസൻ ജോൺ പാസ്റ്റർ ജോൺ വർഗീസിനുള്ള നന്ദി അറിയിക്കുന്നു. ധാരാളമായ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. മനോഹരമായ പാട്ടുപാടിയതായ പ്രിയ സഹോദരൻ ബ്രദർ അജേഷിനുള്ള നന്ദിയും അറിയിക്കുന്നു. രാത്രികാലം പങ്കെടുത്ത എല്ലാ ദൈവമക്കളെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. രാവിലെ സമയം 5 മുതൽ 6 വരെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് കടന്നു വരാം. അനേക വിഷയങ്ങൾക്ക് വേണ്ടി, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ തക്കുന്ന ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നാളെ വൈകിട്ട്, നാളെ വ്യാഴാഴ്ച ദിവസമാണല്ലോ, ക്രിസ്മസ് ദിവസമാണല്ലോ, പല സഭകളിലും പ്രാർത്ഥനയുണ്ട്. മറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം 8:30 നമുക്ക് കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് സെഷൻ 8:30 ആരംഭിക്കുന്നതാണ്, 8 മുതൽ 9 വരെ. അതിനുശേഷം 9 മുതൽ മലയാളം സെഷൻ ഉണ്ടായിരിക്കും. അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ തക്കവണ്ണം അതേ ഒരുമിച്ച് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം
ദൈവമായ കർത്താവ് നമ്മൾ എല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാവരും ഒരുമിച്ച് കടന്നു വന്ന് നമുക്ക് വീണ്ടും പ്രാർത്ഥിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ഇന്ന് രാത്രിക്കാലം ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, അതാണ് ഇന്ന് രാത്രിക്കാലം നമുക്ക് പറയാനുള്ള സന്ദേശം. ഇമ്മാനുവേൽ, ഹാലലുയ. കർത്താവിന്റെ ദാസൻ പറഞ്ഞതുപോലെ, അതേ ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഹാലലുയ, സ്തോത്രം. ദൈവമായ കർത്താവ് നമ്മൾ എല്ലാവരെയും ഈ സമാധാനത്താൽ നിറച്ച് അനുഗ്രഹ സമൃദ്ധി കൊണ്ട് നിറയ്ക്കട്ടെ. താങ്ക് യു ആൻഡ് ഗുഡ് നൈറ്റ്. ആമേൻ. പ്രൈസ് ദ ലോർഡ്.